Good morning everyone. ഞങ്ങൾ രാവിലെ എണീറ്റു. ഒരു 6:30 ആയിട്ടുണ്ട്. ഇപ്പം സൂര്യൻ ഉദിച്ചു വരുന്ന കാഴ്ച കാണാം. എല്ലാവരും നല്ല ഉറക്കത്തിലാണെന്ന് തോന്നുന്നു. കാക്കയൊക്കെ കരയാൻ തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ എൻ്റെ പുറകെ ഒന്നായിട്ട് കാണിച്ചു തരാമേ. പാല് ഒരു വെച്ചിട്ടില്ല. കോഫി മേറ്റുണ്ട്, നെസ്കഫേൻ്റെ റെഡ് മഗ് ഒക്കെ ഇരിപ്പുണ്ട്. പക്ഷെ നമുക്ക് ചായ മതിയായിരുന്നു. പക്ഷേ പാല് വേറെ ആയിട്ട് വെക്കാത്തത് കൊണ്ട് കട്ടൻ ചായ ആക്കി വെച്ചിരിക്കുന്നു. അറിയാനുള്ള ചായ അതുകൊണ്ട് ഇട്ടുമില്ല. റേങ്കുട്ടാ, ഗുഡ് മോർണിംഗ്. ഗുഡ് മോർണിംഗ്. എങ്ങനെ ഉണ്ടായിരുന്നു ഉറക്കമൊക്കെ? സൂപ്പറായിരുന്നു. പുള്ളിക്ക് മേളിൽ കിടക്കാൻ പറ്റിയില്ലെന്നുള്ള സങ്കടത്തിലാണ്. നമ്മുടെ ഡാഡിയും കുട്ടാപ്പിയും ഇവിടെ കിടപ്പുണ്ട്. കുട്ടാപ്പി തലയും കുത്തി കിടന്ന് ഉറങ്ങുകയാണ്. നമുക്ക് ഡാഡി ഗുഡ് മോർണിംഗ് പറയുന്നില്ലേ? പറ. എന്തൊരു ബുദ്ധിമുട്ടി രാവിലെ എല്ലാവരും ഗുഡ് മോർണിംഗ് പറയാൻ നോക്ക്. ഇനി 3 പേരും കൂടെ ഒരിടത്ത് കയറി ഇരിപ്പുണ്ട്. ഇനി ഇവിടെ നിന്ന് അനക്കിപ്പെറുക്കി കൊണ്ടുവരാനാണ് ഇനി അടുത്ത പണി. റേങ്കുട്ടാ, എൻ്റെ കോഫി ഇന്ന് റേങ്കുട്ടൻ്റെ ഇന്നലെ എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, മമ്മി എനിക്കൊരു കോഫി ഇട്ടതാണ് തൻ്റെ. അപ്പോൾ പുള്ളിക്ക് ഇന്ന് കോഫിയാണെന്ന് രാവിലെ അല്ലേ? നമ്മളിന്ന് നെസ്കേഫിൻ്റെ കോഫിയാണ്, കോഫി മേറ്റ് വിട്ടാണ് വന്നേക്കുന്നത്. ഓക്കെ, ഷുഗർ ഇട്ടിട്ടില്ല. മമ്മി ഷുഗർ ഇടട്ടെ. ഓക്കെ, ഇഷ്ടപ്പെട്ട സാധനം പുള്ളിയുടെ. സൂര്യൻ ഉദിച്ചു വരിക. ഇന്ന് 7 മണിക്കാണ് ഇവിടെ സൂര്യൻ ഉദിക്കുന്നത്. നമ്മുടെ ഷാലറ്റ്സിൻ്റെ ഫ്രണ്ടിൽ സിറ്റ് ഔട്ടിലിരുന്നാണ് ഈ വീഡിയോ എടുക്കുന്നത്. കാക്കയൊക്കെ പറക്കുന്നുണ്ട്. ഇനി അങ്ങ് വരെ ക്ലോസ് പോയി നിൽക്കാൻ ഒരു മടി രാവിലെ. ഇവിടെ വന്ന് എടുക്കാം. എന്ത് പെട്ടെന്നൊക്കെ കയറി വരുന്നത്. അങ്ങനെ നമ്മൾ ഉമ്മൽക്കോനിലെ സൂര്യോദയം കണ്ടു. എന്താ ഫുള്ള് പുറത്ത് വന്നു. അടിയിൽ നിന്ന് പൊങ്ങി വരുന്ന കാഴ്ച ഭയങ്കര രസമാണ് കാണാൻ. കളറും എത്ര മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. അപ്പം ഞാനെടുക്കുന്ന എൻ്റെ ഡാഡിയും ഫോൺ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് അത് കാണാൻ. അത് പിടിക്കുക. വേണ്ട, നമ്മുടെ റൂമിൽ നിന്ന് നോക്കിയാലും നമുക്ക് സൺറൈസ് ചെയ്ത് വരുന്നത് നമുക്ക് കാണാം. ഇത് കണ്ടില്ലേ? നമ്മുടെ റൂമിന് ഉള്ളിൽ നിന്നാണ് ഞാൻ എടുക്കുന്നത്. ഡോറിനകത്ത് നിന്ന് ഗ്ലാസ്സിൽ കൂടെ ഞാൻ എടുക്കുന്നത്. എന്നിട്ട് നല്ലതായിട്ട് കാണാം. കണ്ടില്ലേ? റോബി പുറത്തിറങ്ങിയിട്ട് കയറി വരികയാണ്. രാവിലെ അപ്പനും മോനും കൂടെ ഫോട്ടോഷൂട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ നമ്മൾ കഴിച്ച് പുറത്ത് വെച്ചാൽ മതിയായിരുന്നു. അതെല്ലാം ടൂൾസും ചാർക്കോളും എല്ലാം ബാക്കി അവർ ടേബിൾ പുറത്ത് സെറ്റ് ചെയ്ത് തന്നു. അതുമെല്ലാം നമ്മൾ അവിടെ തന്നെ വെച്ചു. നമുക്ക് തന്ന ഗ്രില്ല് ചെയ്യാൻ തന്ന സാധനമൊക്കെ വെച്ചിട്ടുണ്ട്. രാവിലെ അവരെല്ലാം വന്ന് പെറുക്കുന്നുണ്ട്. അവിടെ ഒരു ബോയ് നടന്ന് എല്ലാം പെറുക്കുന്നുണ്ട്. നമ്മളിവിടെ ഇരുന്നാണ് ഇന്നലെ കഴിച്ചത്. സെറ്റിൽഡ് കോട്ടയം തിരുവല്ലക്കാര. എവിടാ? ക്രിസ്മസിന് പ്രത്യേകം പരിപാടി ഉണ്ടോ നമുക്കിവിടെ? ആണല്ലേ? ഫുള്ള് നേരത്തെ ബുക്ക് ചെയ്യണമായിരിക്കും. ന്യൂ ഇയറിനോ?
ആണല്ലേ? ഇവിടെ വേറെ വല്ല എക്സ്ട്രാ വല്ല ആക്ടിവിറ്റീസ് വല്ലതും ഉണ്ടോ? അല്ല, ഈ ബോയ് വന്ന് എല്ലാം പെറുക്കിക്കൊണ്ട് എല്ലാം പോവാണ്. പയ്യൻ ആലപ്പുഴക്കാരനാണ്. ഇതൊരു വേസ്റ്റ് ബിന്നാണ് സൈഡിൽ വെച്ചിരിക്കുന്നത്. നമ്മുടെ തുണിയൊക്കെ ഇടാനായിട്ടുള്ള സ്റ്റാൻഡ്. നമ്മുടെ നാട്ടിലായ ഘട്ടത്തില്ലേ എന്ന് പറഞ്ഞ പോലെ അയേന്നും മശയെന്നും ഒക്കെ പറയും. അതിവിടെ കെട്ടിവെച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിലുമുണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ തൂണിൽ ഇവർ ഈ ഓല കയറ്റിയിട്ട് ഇങ്ങനെ ആണി വെച്ച് മുറുക്കി വെച്ചിരിക്കും. ഇപ്പുറത്തെ വശത്തും കൊണ്ട് ഇങ്ങനെ അശയ കെട്ടി വെച്ചിട്ടുണ്ട്. രാവിലെ ഇതിൽ നിന്ന് വെള്ളം എടുത്ത് ഈ ഓസ് ഉപയോഗിച്ച് ഒരു വെള്ളം എടുത്ത് അവിടുത്തെ സീറ്റിങ്സ് എല്ലാം വെള്ളം ഒഴിച്ച് കഴുകി വൃത്തിയാക്കി 8 മണിക്ക് മുമ്പ് എല്ലാം കഴുകി അവരെടുത്തതല്ല. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അടിക്കാനുള്ള പോക്കാണ് ഞങ്ങൾ. റയാൻകുട്ടനാണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് തീർത്തിട്ട് വേണം, അവൻ്റെ ഒത്തിരി പരിപാടികളുണ്ട്, ഇനി അതിന് പോകണമെന്നും പറഞ്ഞ് ബഹളമാണ്. നമ്മളുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വാട്ടർമെലനും ഓറഞ്ച് ജ്യൂസും 2 ഇംഗ്ലീഷ് കോഫിയും പറഞ്ഞിരുന്നു, അതും വന്നിട്ടുണ്ട്. ബാക്കി പുറകെ വരട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാം. ചീസ് ഓംലെറ്റ്, പിന്നെ സോസേജും ഒരു ചെറിയ ടൊമാറ്റോയും ഒക്കെ ആയിട്ട് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ടുണ്ട്. ഞാനും റയനും ചീസ് ഓംലെറ്റും മഷ്റൂമും ഒക്കെ ഫില്ല് ചെയ്തിരിക്കുന്ന ഒരു ചീസ് ഓംലെറ്റാണ് ഞങ്ങൾ രണ്ടുപേരും പറഞ്ഞേക്കുന്നത്. പെപ്പറൊക്കെ ഇട്ട് അങ്ങ് കഴിക്കുകയാണ്. ഡാഡി എന്തുവാ കഴിച്ചത്? ഓംലെറ്റും ബൊറോവോസും ഒക്കെ ആയിട്ടാണ് ഡാഡിയുടെ കഴിപ്പ്. ബ്രെഡും തന്നിട്ടുണ്ട്, ജാമും ബട്ടറും എല്ലാം തന്നിട്ടുണ്ട്. ഇനി ഞങ്ങൾ കഴിക്കട്ടെ. നോക്കിയിട്ട് പറ. ചീസ് ഓംലെറ്റാ? ഓ, ചീസ് ഇസ് യൂസിങ്. ചൂട് കാണുവേ, നല്ലതാണ്, ഇഷ്ടപ്പെട്ടു. അപ്പം ഞങ്ങൾ കഴിക്കട്ടെ. ഇനി